എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൈവോർത്ത് എന്ന കമ്പനിയുടെ ഒരു LED TV ആണ്. ഇതിൻ്റെ സ്റ്റാൻഡ് ബൈ റിലീസാകുന്നില്ല. അത് നമുക്ക് എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ കംപ്ലയിൻറ്റ് പരിഹരിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. LED TVകളുടെ മദർ ബോർഡിൽ വരുന്ന കംപ്ലയിൻറ്റുകൾ നമ്മൾക്ക് റെഡിയാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. LED TVയുടെ മദർ ബോർഡിൽ വരുന്ന വ്യത്യസ്തമായിട്ടുള്ള വോൾട്ടേജുകൾ എവിടേക്കാണ് വരുന്നത്, ഇത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ഇത് കംപ്ലയിൻറ്റുകൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നിങ്ങൾ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ നമുക്ക് വീഡിയോ കണ്ടുവരാം. ഈ മദർ ബോർഡിൽ രണ്ട് റെഗുലേറ്റർ ഉണ്ട്. രണ്ടും 3.3ൻ്റെ റെഗുലേറ്ററാണ്. 3.3 ഔട്ട്പുട്ടുള്ള റെഗുലേറ്ററാണ്. ഈ റെഗുലേറ്ററിൻ്റെ ഔട്ട്പുട്ടാണ് ഇപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3.3ൻ്റെ രണ്ട് റെഗുലേറ്ററിൻ്റെ ഔട്ട്പുട്ടും കറക്റ്റാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് 1.8ൻ്റെ റെഗുലേറ്ററാണ്. അതിൻ്റെ ഔട്ട്പുട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 1.8ൻ്റെ റെഗുലേറ്ററിൻ്റെ ഔട്ട്പുട്ടും കറക്റ്റാണ്. അതുപോലെ തന്നെ വരുന്നതാണ് 5 വോൾട്ടിൻ്റെ റെഗുലേറ്റർ. 12 വോൾട്ട് ഇൻപുട്ട് SMPSൽ നിന്ന് വന്നിട്ട് അതാണ് 5 വോൾട്ടാക്കി മാറ്റുന്നത്. ആ വോൾട്ടേജും കറക്റ്റാണ്. അടുത്തതായിട്ട് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് 1.2ൻ്റെ ഔട്ട്പുട്ടാണ്. 5 വോൾട്ട് ഇൻപുട്ട് വന്നിട്ട് അതൊരു പ്രത്യേക തരത്തിലുള്ള റെഗുലേറ്റർ വഴി വന്നിട്ട് അതിൻ്റെ ഔട്ട്പുട്ടാണ് 1.8. ഇവിടെ നമുക്കൊക്കെ കാണാം, നമുക്കൊരു കോയിലുകൾ കാണാം. ആ കോയിലുകളുടെ ഔട്ട് നോക്കിയാൽ മതി നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 5 വോൾട്ട് ഇൻപുട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ റെഗുലേറ്ററിൻ്റെ ഔട്ട്പുട്ട് 1.2 ആണ് വരുന്നത്. അത് വരുന്നില്ല. അപ്പോൾ ഈ 1.2 വോൾട്ട് വന്നില്ലെങ്കിൽ മദർ ബോർഡിലേക്കുള്ള കോർ വോൾട്ടേജാണ്. ആ വോൾട്ടേജ് എത്തില്ലെങ്കിൽ സ്റ്റാൻഡ് ബൈ റിലീസ് ആവില്ല. സ്കൈവോർത്ത് കമ്പനിക്കും പനാസോണിക്കിനും വരുന്ന മദർ ബോർഡ് ഏകദേശം ഒരേ മോഡൽ തന്നെയാണ്. അപ്പോൾ രണ്ടിൻ്റെയും വോൾട്ടേജുകൾ എവിടെയൊക്കെയാണ്, ഏതൊക്കെ ഭാഗത്തൂടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിത് വളരെ പെട്ടെന്ന് ശരിയാക്കാൻ പറ്റും. ഇവിടെ കുറച്ചും കൂടെ നമ്മൾ എളുപ്പമായ മാർഗ്ഗമാണ് കാണിക്കുന്നത്. നമുക്ക് DC to DCൻ്റെ ബക്ക് കൺവേർട്ടറുണ്ട്, ബൂസ്റ്റ് കൺവേർട്ടറുണ്ട്. ബക്ക് കൺവേർട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറയ്ക്കാനുള്ള വോൾട്ടേജുകൾ കുറയ്ക്കാനാണ്. ബൂസ്റ്റ് കൺവേർട്ടർ എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് കൂട്ടാനുള്ളതാണ്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ബക്ക് കൺവേർട്ടറാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോൾട്ടേജ് കുറയ്ക്കുകയാണ്. 1.2 വോൾട്ടാണ്. അപ്പോൾ നമ്മൾ 12 വോൾട്ട് ഇൻപുട്ട് കൊടുത്തിട്ട് അതിനെ 1.2 വോൾട്ടാക്കിയിട്ട് സെറ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ അകത്ത് പ്രീസെറ്റ് ഉണ്ട്. ആ പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ എത്ര വോൾട്ട് വരാണെങ്കിൽ കുറയ്ക്കാം. അപ്പോൾ നമ്മൾ 1.2 വോൾട്ട് വരെ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ 1.2 വോൾട്ട് എടുത്തിട്ട് നേരെ നമ്മൾ ഈ 1.2 വരുന്ന ഈ കോയിലിൻ്റെ ഇൻപുട്ടിലായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെഗുലേറ്റർ IC കാണുന്നുണ്ടല്ലോ, ആ റെഗുലേറ്റർ ICൻ്റെ ഔട്ട്പുട്ടിലായിട്ട് ഒരു കോയിലിലേക്ക് വരുന്നത്. ആ കോയിലിൻ്റെ അവിടെ കണക്ട് ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ TV ഓൺ ആയിട്ടുണ്ട്. ഗ്രീൻ LED മാറിയിട്ട് റെഡ് LED വന്നു. അതോടൊപ്പം തന്നെ സ്ക്രീനും വന്നിട്ടുണ്ട്. ബാക്ക് ലൈറ്റും ഓൺ ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ മെത്തേഡിലൂടെയാണ് ഈ കംപ്ലയിൻറ്റ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ വോൾട്ടേജുകൾ എവിടെയൊക്കെയാണ്, ഏത് ഭാഗത്തൂടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചെക്ക് ചെയ്യണമെന്ന് മനസ്സിലാക്കി തന്നെ നിങ്ങൾക്ക് ഏത് മദർ ബോർഡ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.